അധ്യാത്മരാമായണമിതമെത്രയുമത്യുത്തമോത്തമം മൃത്യുഞ്ജയ പ്രോക്തം അധ്യയനം ചെയ്യിൽ മർത്യന ജന്മ സരസ്വതീ നമസ്തുഭ്യം വരരെ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യവത്മേഷു രവിസ്വരൂപം പ്രണമതുഞ്ചത്യഴൂവാര്യപാദം ഹരിശ്രീഗണപതേ നമാവിഘ്നമസ്തു ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തകരാമ ശ്രീരാമ മമ ഹൃദിരമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപദേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ ശ്രീരാമനാമം പാടി വന്നപ്പെങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയേടുമടിയാതെ തൽക്കാലമർക്ക കുലോത്ഭവൻ രാഘവൻ അർക്കാത്മജാതി കവിവരന്മാരോടും രക്ഷോവരനാ വിഭീഷണൻ തന്നോടും ലക്ഷ്മണനോടും വിചാരൻ തുടങ്ങിനാൻ എന്തു ഭയം സമുദ്രം കടപ്പാണെന്നു ചിന്തിച്ചു കൽപ്പിക്ക നിങ്ങളെല്ലാരുമായി എന്നരുൾ ചെയ്തതു കേട്ടവരേവരും ഒന്നിച്ചുകൂടി നിരൂപിച്ചു ചൊല്ലിനാർ ദേവപ്രഭരനായൊരു വരുണനെ സേവിക്ക വേണമെന്നാൽ വഴിയും തരും എന്നതു കേട്ടരുൾ ചെയ്തു രഘുവരൻ നന്നതു തോന്നിയതങ്ങനെ തന്നെയൻ അർണവത്തീരെ കിഴക്കു നോക്കി തൊഴുതർണവലോചനനാകിയ രാഘവൻ ദർഭ വിരിച്ചു നമസ്കരിച്ചിടിനാൻ അത്ഭുത വിക്രമൻ ഭക്തി പൂണ്ടത്രയം മൂന്ന് അഹോരാത്രം ഉപാസിച്ചിതങ്ങനെ മൂന്ന് ലോകത്തിനും നാഥനാമീശ്വരൻ ഏതു മിളകിയില വാരീതിയോ മതി ക്രോധേന രക്താന്ത നേത്രനാം നാഥനം കൊണ്ടുവാ ചാപബാണങ്ങൾ നീ ലക്ഷ്മണ കണ്ടുകൊണ്ടാലും മമാശരവിക്രമം ഇന്നു പെരുവഴി മീളുന്നതല്ലെങ്കിൽ അർണവം ഭസ്മമാക്കി ചമച്ചിടവൻ മുന്നം മുതിയ പൂർവന്മാർ വളർത്തതോ ഇന്നു ഞാനില്ലാതെയാക്കുവാൻ നിർണയം സാഗരമെന്നുള്ള പേരും മറന്നുള്ളിൽ ആകുലമെന്നിയെ വാഴുകയില്ലെന്നുമേ നഷ്ടമാക്കിയിടുവൻ വെള്ളം കവികുലം പുഷ്ടമോദം പാദചാരേണ പോകണം എന്നരുൾ ചെയ്തു വില്ലുംകുഴിയെ കുലച്ചർണവത്തോടരുൾ ചെയ്തു രഘുവരൻ സർവഭൂതങ്ങളും കാത്തുകൊള്ളേണമെൻ ദുർവാരാവായ ശീലാമുഖി വിക്രമം ഭസ്മമാക്കിയിടുവൻ വാരനിധിയെ ഞാൻ വിസ്മയമെല്ലാവരും കണ്ടു നിൽക്കണം ഇത്തം രഘുവരൻ വാക്കുകേട്ട നേരം പൃഥ്വിരുഹങ്ങളും കാനനജാലവും പൃഥ്വിയും കൂടെ വിറച്ചിതു ചമഞ്ഞതോ മിത്രനും മങ്ങി നിറഞ്ഞു തിമിരവും അപ്തിയം ശോഭിച്ച് ഇട്ടാൽ കവിഞ്ഞു വരുന്നത് ഉത്തംഗമായ തരംഗാവലിയോടും ത്രസ്തങ്ങളാൽ പരിതപ്തങ്ങളായി വന്നി ഉത്തഗ്ര നഗ്ര തിമീജമേജസാധ്യങ്ങളും അപ്പോൾ ഭയപ്പെട്ടു ദിവ്യരൂപത്തോടും അപ്പതി ദിവ്യാഭരണ സമ്പന്നനായി പത്തു ദിക്കും നിറഞ്ഞൊരു കാന്ത്യാനിജ ഹസ്തങ്ങളിൽ പരിഗ്രഹ്യരത്നങ്ങളും വിത്രസ്തനായി രാമപാദാന്തികയെ വെച്ചു സത്രപം ദണ്ഡ നമസ്കാരവും ചെയ്തു രക്താന്തലോചനമാകിയ രാമനെ ഭക്ത്യാമണങ്ങി സ്തുതിച്ചാൻ ബലതരം ത്രാഹിമാം ത്രാഹിമാം ത്രൈലോക്യബാലക ത്രാഹിമാം ത്രാഹിമാം വിഷ്ണോ ജഗൽപദേ ത്രാഹിമാം ത്രാഹിമാം പൗലസ്ത്യനാസന ത്രാഹിമാം ത്രാഹിമാം രാമാരമാപദേ ആദികാലേ തവമായ ഗുണവശാൽ ഭൂതങ്ങളെ ഭവാ സൃഷ്ടിച്ചതു നേരം സ്ഥൂലങ്ങളായുള്ള പഞ്ചഭൂതങ്ങളെ കാലസ്വരൂപനാകും നിന്തിരുവടി സൃഷ്ടിച്ചിതേറ്റം ജഡസ്വഭാവങ്ങളായി കഷ്ടമതാർക്കു നീക്കാവൂ തവമതം പിന്നെ വിശേഷിച്ചതിലും ജഡത്വമായി തന്നെ ഭവാൻ പുനരെന്നെ നിർമ്മിച്ചതും മുന്നേ ഭവൻ നിയോഗ സ്വഭാവത്തെ ഇന്നത് അന്യതാ കർത്തുമാരുള്ളതു ശക്തരായി താമസോത്ഭൂതങ്ങളായുള്ള ഭൂതങ്ങൾ
താമസശീലമായി തന്നെ വരൂ വിഭോ. താമസമല്ലോ ജഡത്വമാകുന്നത്, കാമലോപാധികളും താമസഗുണം. മായാരഹിതനായി നിർഗുണനായ നീ ഭവാൻ കാരണപുരുഷനായ ഗുണാത്മാവനുമായി. ഹരേ നാരായണ. മായാരഹിതനായ നിർഗുണനായ നീ മായാഗുണങ്ങളെ അംഗീകരിച്ചപ്പോൾ വൈരാജനാമവാനായി ചമഞ്ഞു ഭവാൻ കാരണപുരുഷനായ ഗുണാത്മാവുമായി. അപ്പോൾ വിരാട്ടിങ്കിൽ നിന്നു ഗുണങ്ങളാൽ ഉൽപ്പന്നരായതു ദേവാദികൾ തഥാ. തത്ര സത്വത്തിങ്കിൽ നിന്നല്ലോ ദേവകൾ തദ്രജോ ഭൂതങ്ങളായി പ്രജേശാദികൾ. തത്വബോത്ഭൂതനായി ഭൂതപതിദാനം ഉത്തമ പുരുഷാരാമാദയാനിതേ. മായയാചന്നനായി ലീലാമനുഷ്യനായി ഭയാഗുണങ്ങളെ കൈക്കൊണ്ട നാരദം. നിർഗുണനായി സദാ ചിദ്ധജ്ഞനായൊരു നിഷ്കളനായി നിരാകാരനായിങ്ങനെ മോക്ഷതനാം നിന്തിരുവടി തന്നെയും മൂർഖനാം ഞാനെങ്ങനെ എറിഞ്ഞിടുന്നു. മൂർഖജനങ്ങൾക്കു സന്മാർഗ പ്രാപകമോർക്കിൽ പ്രഭൂണാഹിതം ദണ്ഡമായതും. ദുഷ്ടപശൂനാം യഥാ ലഘുടം തഥാ ദുഷ്ടാനുശാസനം ധർമ്മം ഭവാദൃശം. ശ്രീരാമദേവ പരം ഭക്തവത്സലം കാരണപുരുഷം കാരുണ്യസാഗരം. നാരായണം ശരണ്യം പുരുഷോത്തമം ശ്രീരാമമീശം ശരണം യദോസ്മി ഞാൻ. രാമചന്ദ്രാഭയം ദേഹി മേ സന്തതം രാമ ലങ്കാമാർഗമാശൂ ദദാമിരേ. ഇത്തം വണങ്ങി സ്തുതിച്ച വരുണോട് ഉത്തമ പുരുഷൻ താനൂ മരുൾ ചെയ്തു. ബാണം മതീയമാമോഹമതിന്നിഹ വേണമൊരു ലക്ഷ്യമെന്തതിനുള്ളതും. വാട്ടമില്ലാതൊരു ലക്ഷ്യമതിന്നു നീ കാട്ടിത്തരേണേ മെനിക്കുവാരാനിതേ. അർണവനാഥനും ചൊല്ലിനാണന്നേരം അന്യൂന്യ കാരുണ്യ സിന്ധോ ജഗൽപദേ. ഉത്തരസ്യാതിസീമത്തീരഭൂതലെ ചിത്രധ്രുമാകുലദ്ദേശം സുഭിക്ഷതം. തത്ര പാപാത്മക്കളുണ്ട് നിശാചരരത്രയും ഭാരമുപദ്രവിച്ചിടുവർ. വേഗാലവിടേക്ക് അയക്ക ബാണന്തവ ലോകോപകാരകമാമതു നിർണയം. രാമനും ബാണമയച്ചാണതു നേരം ആമയം തേടിയിടുമാഭീരമണ്ഡലം. എല്ലാം ഒടുക്കി വേഗേന് ബാണം പോന്നു മെല്ലവേ തൂണീരവും പുക്കിതിദാതരാൽ. ആഭീരമണ്ഡലമൊക്കെ നശിക്കയാൽ ശോഭനമായി വന്നു തൽപ്രദേശം തഥാ. തൽക്കുലദേശവും അന്നു തൊട്ടെത്രയും മുഖ്യജനപദമായി വന്നിതെപ്പോഴും. സാഗരം ചൊല്ലിന സാദരം അന്നേരം ആകുലമിന്നിയേ മജ്ജല സത്വരം. സേതു ബന്ധിക്കാ നളനാ കവിവരൻ ഏതുമവനൊരോ ദണ്ഡമുണ്ടായി വരാം. വിശ്വകർമാവിൻ മകനവനാകയാൽ വിശ്വശില്പക്രിയാ തൽപരനത്രയം. വിശ്വദുരിതാപകഹാരിണിയായി തവ വിശ്വമെല്ലാം നിറഞ്ഞിടുന്ന കീർത്തിയം. വർദ്ധിക്കുമെന്നു പറഞ്ഞു തൊഴുതുൻ അബ്ദിയും മെല്ലെ മറഞ്ഞരുളീടിന. സന്തുഷ്ടനായൊരു രാമചന്ദ്രൻ തഥ ചിന്തിച്ചു സുഗ്രീവ ലക്ഷ്മണന്മാരോടും. പ്രാജ്ഞനായിടൻ നളനെ വിളിച്ചുടൻ ആജ്ഞയെ ചെയ്തിതു സേതു സംബന്ധനെ. തൽക്ഷനെ മർക്കടമുക്കിനാകുന്ന നളൻ പുഷ്കരനേത്രനെ വന്ദിച്ചു സത്വരം. പർവ്വത തുല്യശരീരികളാകിയ ദുർവാര വീര്യമിയെന്ന കവികളും സർവദിക്കെങ്കിലും നിന്നു സവരസം. പർവ്വത പാഷാണ പാദപജാലങ്ങൾ കൊണ്ടുവരുന്നവ വാങ്ങിത്തരു തരു കണ്ട കുണ്ടവിഹീനം പടുത്തു തുടങ്ങിന. നേരെ സദയോജനനായതുമായുടൻ ഈരഞ്ചു യോജന വിസ്താരമാവണ്ണം. ഇത്തം പടുത്തു തുടങ്ങും വിധൗ രാമഭദ്രനാം ദാശരഥി ജഗദീശ്വരൻ. വ്യോമകേശം പരമേശ്വരം ശങ്കരം രാമേശ്വരനാമെന്നു നാം അവരുൾ ചെയ്തു. ഉത്തമമായ മുഹൂർത്തേനെ സംസ്ഥാപ്യ പാപഹരായ ത്രിലോകാഹിതാർത്ഥമായി പൂജിച്ചു വന്നിച്ചു ഭക്ത്യ നമസ്കൃത്യ രാജീവലോചനാനേവ മരുൾ ചെയ്തു. യാതൊരു മർത്യനിവിടെ വന്ന ആദര സേതുബന്ധനം കണ്ടു രാമേശ്വരനെയും ഭക്ത്യ ഭജിക്കും നിതപ്പോളവൻ. ബ്രഹ്മഹത്യാദിപാപങ്ങളോട് വേർപ്പെട്ടതേ ശുദ്ധനായി വന്നുകൂടും. മമാനുഗ്രഹാൽ മുക്തിയും വന്നിടമില്ലൊരു സംശയം. സേതുബന്ധത്തിങ്കൽ അഞ്ജനവും ചെയ്ത് ഭൂതേശനാകിയ രാമേശ്വരനെയും കണ്ടുവണങ്ങി പുറപ്പെട്ട് ശുദ്ധനായി കുണ്ടത കൈവിട്ടു വാരാണസി പുക്കു. ഗംഗയെ സ്നാനവും ചെയ്തു ജിരശ്രമം ഗംഗസലിലവും കൊണ്ടുവന്നാദരാൽ രാമേശ്വരൻ അഭിഷേകവും ചെയ്തത് ശ്രീമൽ സമുദ്രേ കളഞ്ഞു തൽഭാരവും. അഞ്ജനം ചെയ്യുന്ന മർത്യനോട് സായുജ്യം വരുമതിനില്ലൊരു സംശയം.
എന്നരുൾ ചെയ്തു രാമൻ തിരുവടി. നന്നായി തൊഴുതു സേവിച്ചിതെല്ലാവരും വിശ്വകർമാത്മജനാം നളനും. പിന്നെ വിശ്വാസമോടു പടുത്തു തുടങ്ങിന വിദ്രുത മദ്രിഭാഷാണ തരുക്കളാൽ അതിനെ തീർന്നു പതിനാല് യോജന. തീർന്നിരുപതു യോജന പിറ്റെന്നാൽ മൂന്നാം ദിനം ഇരുപത്തൊന്ന് യോജന. നാലാം ദിനം ഇരുപത്തിരണ്ടായതുപോലെ ഇരുപത്തിമൂന്നാം അഞ്ചാം ദിനം അഞ്ചുനാൾ കൊണ്ടു ശതയോജനായുധം. ചഞ്ചലമിന്നിയെ തീർന്നോരനന്തരം സേതുവിന്മേലെ നടന്നു കവികളും ആതങ്കഹീനം കടന്നു തുടങ്ങിനാർ. മാരുതി കണ്ടേ കരേറി രഘുത്തമൻ താരേയ കണ്ടേ സുമിത്ര തനയനും. ആരുഹ്യ ചെന്നു സുവേലാചല മുകളിലേറിനാർ വാനരസേനയോടും ദ്രുതം. ലങ്കാപുര ലോകനാശയ രാഘവൻ ശങ്കാവിഹീനം സുബോലാചലോപരി. സംപ്രാപ്യ നോക്കിയ നേരത്തു കണ്ടിതു ജംബാരിതൻ പുരിക്കൊത്ത ലങ്കാപുരം. സ്വർണമയധ്വജ പ്രാകാര തോരണ പൂർണ്ണം മനോഹരം പ്രാസാദ സങ്കുലം. കൈലാസ ശൈലേന്ദ്ര സന്നിപ ഗോപുര ജ്വാലാപരീഗത സദഗ്നി സമന്വിതം. പ്രാസാദമൂർധനി വിസ്തീർണ ദേശേ മുത വാസവ തുല്യ പ്രഭാവേന രാവണൻ. രത്നസിംഹാസേനെ മന്ത്രിബി സങ്കുലെ രത്നദണ്ഡാതവ ത്രൈരൂപാ ശോഭിതേ. ആലവട്ടങ്ങളും വെഞ്ചാമരങ്ങളും ബാലതരുണിമാരെ കൊണ്ട് വീയിച്ചു. നീലശൈലാപം ദശ കിരീടോജ്വലം നീലമേ ഗോപമം കണ്ടു രഘുത്തമൻ. വിസ്മയം കൈക്കൊണ്ടു മാനിച്ചു മാനസേ സസ്മിതം വാനരന്മാരോട് ചൊല്ലിനാം. മുന്നേ നിബന്ധനായൊരു ശുകാസുരൻ തന്നെ വിരവോടയക്കാമടിയാതെ ചെന്നു ദശഗ്രീവനോട് വൃത്താന്തങ്ങളെല്ലാം ഒന്നൊഴിയാതെ അറിയിക്ക വൈകാതെ. എന്നരോൾ ചെയ്തതു കേട്ടു തൊടുതവൻ ചെന്നു ദശാനനൻ തന്നെ വണങ്ങിനാൻ. ഒരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കേണം.